Sare? Bangun Sare? Enda ee raathrile ellarum kooda? Enda buka? Enda aashane? Enda aaru onnum undaathathu? Govan sir ividille ammachi. Ille porthu poi. Enda kaaryam? Appu kuttan jeli aadi ammachi. Devi, sandhyakku appu kuttan veettilekku vannirunnu. കൊച്ചേട്ടൻ അന്വേഷിച്ചാ വന്നത്. കൊച്ചേട്ടൻ വന്നതും അപ്പനെ കണ്ടിറങ്ങി ഓടി. അപ്പ ചേട്ടനെ കൊല്ലുവാൻ പറ്റി. പെണ്ണ് വന്ന് കരഞ്ഞു പറഞ്ഞപ്പോ രണ്ടിനെയും ഞാൻ ഇനി തരയാത്ത സ്ഥലമില്ല. ഗോപൻ സാറിനെ ഒന്ന് കണ്ടുകിട്ടിയിരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു വഴി ഉണ്ടായാൽ. അപ്പു രാമൻകുട്ടി ഒന്നും ചെയ്യില്ല മോളെ. അല്ല അമ്മച്ചി, കൊല്ലുന്ന് എന്നോട് പറഞ്ഞു. അമ്മച്ചിയല്ലേ പറയുന്നത്, ഒന്നും സംഭവിക്കില്ല. നിങ്ങൾ പോയിക്കോളൂ, എന്തായാലും അപ്പു ഇവിടെ വരാതിരിക്കില്ല. ഞാൻ പറഞ്ഞ് ശരിയാക്കിക്കോളാം. അമ്മച്ചി, കൊച്ചേട്ടൻ കൊച്ചേട്ടൻ ഒന്നും സംഭവിക്കില്ല. മോള് പോയിക്കോളൂ. പോ മോളെ. അമ്മേ, ഞാൻ എല്ലാം കേട്ടു. അമ്മയ്ക്ക് മതിയായില്ലേ? ചെറുപ്പത്തിൽ ബാല്യക്കാരികളും കൂട്ടുകാരികളും അടക്കം പറഞ്ഞുവെന്നും ഞാൻ വിശ്വസിച്ചിട്ടില്ല, മറന്നിട്ടുമില്ല. ഒരമ്മയോട് മകള് ചോദിച്ചുകൂടാ, സഹിയിട്ട് ചോദിച്ചു പോവാണ്. അപ്പൊ നിങ്ങളുടെ ആരാ? അമ്മ പ്രസവിച്ചാണോ അവനെ? ഗോപേട്ടനെക്കാളും എന്നെക്കാളും അമ്മയ്ക്കവൻ വലിയവനായത് എങ്ങനെയാ? അവൻ ആരാ? അവൻ എന്റെ മകനാണ്. ഞാൻ പ്രസവിക്കാതെ പോയ എന്റെ മകൻ. നിന്റെ അച്ഛൻ മംഗലത്ത് മാധവൻ തമ്പിയുടെ മകൻ. കല്യാണി കുട്ടിയോട് നിന്റെ അച്ഛന് തോന്നിയൊരു കമ്പം അല്ലെങ്കിൽ ഒരു അബദ്ധം. മരിച്ചുപോയ അദ്ദേഹത്തെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. ഒരബദ്ധം പറ്റാത്ത മനുഷ്യരുണ്ടോ? കല്യാണിക്കുട്ടിയുടെ മരണശേഷം അനാഥനായി പോയി അപ്പനെ ഏറ്റെടുക്കാൻ അഭിമാനം വകവെക്കാതെ അദ്ദേഹം തയ്യാറായി. എന്നോടെല്ലാം ഏറ്റു പറഞ്ഞു, മാപ്പ് പറഞ്ഞു. പക്ഷേ അന്ന് ഞാൻ അതിന് തയ്യാറായിരുന്നില്ല. എനിക്ക് നിന്റെ ജീവിതമായിരുന്നു വലുത്. അച്ഛന്റെ മരണശേഷം തെരുവിൽ കിടന്ന് വളർന്ന അപ്പനെ കണ്ട് എനിക്ക് പശ്ചാത്താപം തോന്നി. ഈ വീട്ടിൽ നിനക്കുള്ള അവകാശമുള്ളതിൽ അവനും. നിന്റെ വിവാഹത്തിന് രണ്ടു വർഷം മുൻപ് ഞാൻ അവനോട് സത്യമെല്ലാം പറഞ്ഞു, വീട്ടിലേക്ക് ക്ഷണിച്ചു. അപ്പു സമ്മതിച്ചില്ല. അവൻ എന്റെ കാലു പിടിച്ച് അപേക്ഷിച്ചു, മറ്റാരും അറിയരുതെന്ന്. നീ പോലും. നിനക്ക് വിവാഹാലോചനകൾ വരുന്ന സമയമായിരുന്നു. കുടുംബത്തിന്റെ സൽപ്പേര് നശിപ്പിക്കുന്ന അവൻ പറഞ്ഞത്. അന്നു മുതൽ ഒരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെ അവൻ എന്റെ മകനായി, നിന്റെ അനുജനായി. ഒരു ജോലിക്കാരനേക്കാൾ താഴെയല്ലേ എല്ലാവരും അവന് കൊടുത്ത സ്ഥാനം, അല്ല രമണി? എല്ലാം എന്റെ തെറ്റ. മരിക്കുന്നതിന് മുമ്പ് ഒരു പ്രായച്ചിത്തം ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചു, അതും നടന്നില്ല. കർമ്മദോഷം.